എല്ലാവർക്കും എപ്പിസോഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റെയിൽവേയിൽ പരീക്ഷയില്ലാതെ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. റെയിൽവേ റിക്രൂട്ട്മെന്റ് സെൽ വെസ്റ്റേൺ റെയിൽവേ ഇപ്പോൾ അപ്രന്റീസ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ ക്ഷണിക്കുന്നു. വിവിധ ട്രേഡിലായി മൊത്തം 3624 ഒഴിവിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാം. പരീക്ഷയില്ലാതെ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് നിയമനം ലഭിക്കുക. ഇതുമായി ബന്ധപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ റെയിൽവേ റിക്രൂട്ട്മെന്റ് സെൽ വെസ്റ്റേൺ റെയിൽവേ പുറത്തുവിട്ടിട്ടുണ്ട്. ആ ഒരു നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ആണ് ഈ വീഡിയോയിലോട്ട് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. റെയിൽവേ റിക്രൂട്ട്മെന്റ് സെൽ വെസ്റ്റേൺ റെയിൽവേയുടെ റിക്രൂട്ട്മെന്റിനെ സംബന്ധിച്ചുള്ള ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ പരിശോധിച്ചാൽ ആപ്ലിക്കേഷൻ നൽകി തുടങ്ങാനുള്ള ഡേറ്റ് വരുന്നത് 27/6/2023 മുതലാണ്. ആപ്ലിക്കേഷൻ നൽകാനുള്ള അവസാന ഡേറ്റ് വരുന്നത് 26/7/2023 വരെയാണ്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. നോട്ടിഫിക്കേഷന്റെ താഴോട്ട് പരിശോധിച്ചാൽ യോഗ്യതാ വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. 15 വയസ്സ് മുതൽ 24 വയസ്സിനിടയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ആപ്ലിക്കേഷൻ നൽകാവുന്നതാണ്. അടുത്തതായിട്ട് പറയുന്ന ഏജ് റിലാക്സേഷൻ ആണ്. SC/STക്ക് 5 വർഷവും OBCക്ക് 3 വർഷവുമാണ് ഏജ് റിലാക്സേഷൻ ഉള്ളത്. PWD കാൻഡിഡേറ്റിനാണെങ്കിൽ 10 വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. എക്സ് സർവീസ് മാൻ ആണെങ്കിൽ 10 വർഷത്തെ ഏജ് റിലാക്സേഷനും കിട്ടുന്നതാണ്. താഴോട്ട് പരിശോധിച്ചാൽ കമ്മ്യൂണിറ്റി വൈസ് ഏജ് റിലാക്സേഷന്റെ ഒരു ചെറിയൊരു പട്ടിക നൽകിയിട്ടുണ്ട്. ഏതൊക്കെ വയസ്സും ഏതൊക്കെ വർഷം മുതൽ ഏതൊക്കെ വർഷം വരെ അകത്ത് ജനിച്ചവർക്ക് ആപ്ലിക്കേഷൻ നൽകാനുള്ള വിവരങ്ങൾ ചുവടെ നൽകിയിട്ടുണ്ട്. അത് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. അടുത്തത് എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻസ് പരിശോധിച്ചാൽ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആയിട്ട് വേണ്ടത് 10 പാസ്സായിരിക്കണം. 10 അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത്. ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ പരിശോധിച്ചാൽ IT സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. NCVTയോ SCVTയോ അംഗീകരിച്ച IT സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഏതൊക്കെ പോസ്റ്റിലേക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക എന്ന് നോക്കിയാൽ ഫിറ്റർ ഉണ്ട്, വെൽഡർ ഉണ്ട്, ടർണർ ഉണ്ട്, മെഷീനിസ്റ്റ് ഉണ്ട്, കാർപ്പൻറ്റർ ഉണ്ട്, പെയിന്റർ ഉണ്ട്, ജനറൽ ആണ്, മെക്കാനിക് DSL ആണ്, മെക്കാനിക് മോട്ടോർ വെഹിക്കിൾ ആണ്. അടുത്തത് പ്രോഗ്രാം ആൻഡ് സിസ്റ്റം അഡ്മിനിസ്ട്രേഷൻ അസിസ്റ്റന്റ്, അടുത്തത് ഇലക്ട്രീഷ്യൻ, അടുത്തത് ഇലക്ട്രോണിക്സ് മെക്കാനിക്, അടുത്തത് വയർമാൻ, അടുത്തത് മെക്കാനിക് റെഫ്രിജറേറ്റർ ആൻഡ് AC, അടുത്തത് പൈപ്പ് ഫിറ്റർ, അടുത്തത് പ്ലംബർ, അടുത്തത് ഡ്രാഫ്റ്റ്മാൻ സിവിൽ, അടുത്തത് സ്റ്റെനോഗ്രാഫ് എന്നിങ്ങനെയാണ് ട്രേഡുകൾ വരുന്നത്. നോട്ടിഫിക്കേഷന്റെ താഴോട്ട് പരിശോധിച്ചാൽ പേയ്മെന്റ് ഓഫ് ഫീ വരുന്നത് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് 100 രൂപ അടയ്ക്കേണ്ടതാണ്. SC/ST PWD വുമൻ കാൻഡിഡേറ്റിന് ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. മോഡ് ഓഫ് സെലക്ഷൻ നോക്കിയാൽ മാർക്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. There will be no written test or viva. റിട്ടൺ എക്സാമിനേഷനോ വൈവയോ ഒന്നും ഇല്ലാതെയാണ് മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഉദ്യോഗാർത്ഥികളെ ഈ പോസ്റ്റുകളിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ ഈ യോഗ്യത നേടി എല്ലാ ഉദ്യോഗാർത്ഥികളും മാക്സിമം അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. ഈ ഒരു അവസരം ആരും പാഴിക്കളയാതെ ഉപയോഗപ്പെടുത്താനായിട്ട് നോക്കുക. നിങ്ങൾക്ക് ഒരു എക്സാമും ഇല്ലാതെ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് നിയമനം ലഭിക്കുക. അതുകൊണ്ട് തന്നെ എല്ലാവരും മാക്സിമം അപ്ലൈ ചെയ്യാനും കൂടി നോക്കുക. അടുത്തത് ട്രെയിനിങ് പീരീഡ് ആൻഡ് സ്റ്റൈഫൻഡ് നോക്കിയാൽ 1 വർഷത്തെ ട്രെയിനിങ് പീരീഡ് ആണ് കിട്ടുക. അടുത്ത സ്റ്റൈഫൻഡ് നോക്കിയാൽ ഗവൺമെന്റ് നിയമപ്രകാരമുള്ള സ്റ്റൈഫൻഡ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതിവിടെ എഴുതിയിട്ടില്ല. എത്ര രൂപ കിട്ടും, എത്ര സ്റ്റൈഫൻഡ് കിട്ടും എന്നുള്ളത് ഇവിടെ മെൻഷൻ ചെയ്തിട്ടില്ല. അടുത്തത് മോഡ് ഓഫ് ആപ്ലിക്കേഷൻ വരുന്നത് യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായിട്ട് www.rrcwr.com എന്ന വെബ്സൈറ്റ് വഴി ആപ്ലിക്കേഷൻ നൽകാവുന്നതാണ്. മെറിറ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം ലഭിക്കുക. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഒരു സൈറ്റ് വഴി ആപ്ലിക്കേഷൻ നൽകാനായിട്ട് നോക്കുക. തുടർന്ന് ഏതൊക്കെ ഡോക്യുമെന്റ്സ് ആണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. SLC സർട്ടിഫിക്കറ്റ് സ്റ്റാൻഡേർഡ് ആയിട്ട് 10 പാസ്സായ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം. അടുത്തത് ഡേറ്റ് ഓഫ് ബർത്തിന്റെ പ്രൂഫായിട്ട് 10ന്റെ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റോ മറ്റു കാര്യങ്ങളോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അടുത്തത് കൺസോൾഡേറ്റ് IT മാർക്ക് ഷീറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അടുത്തത് SCVT അംഗീകരിച്ച സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അടുത്തതായിട്ട് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഫോർ SC/ST OBC കാൻഡിഡേറ്റിന് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അടുത്തത് PWD കാൻഡിഡേറ്റ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അടുത്തത് ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റ്, സർവീസ് സർട്ടിഫിക്കറ്റ് തുടങ്ങിയവയും എക്സ് സർവീസ് മാൻ ആണെങ്കിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതും ആണ്. ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞത്. തുടർന്നും കുറച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെ സൈസിലുള്ള ഫയലുകളാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത് എന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കേണ്ടതാണ്. അടുത്തത് എങ്ങനെയൊക്കെ ഈ ഒരു ആപ്ലിക്കേഷൻ റിജക്ട് ചെയ്യാം എന്നുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കണം.
അടുത്തത് എങ്ങനെയെല്ലാം ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യപ്പെടാം എന്നുള്ള കാര്യങ്ങൾ താഴെ തന്നിട്ടുണ്ട്. അതെല്ലാം വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ആപ്ലിക്കേഷൻ നൽകാൻ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നാൽ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്തെന്ന് വരും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഒരു നോട്ടിഫിക്കേഷൻ പൂർണ്ണമായിട്ടും വായിച്ച് മനസ്സിലാക്കുക. ഈ ഒരു നോട്ടിഫിക്കേഷൻ താഴെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടിരിക്കും. എല്ലാ ഉദ്യോഗാർത്ഥികളും അത് ഡൗൺലോഡ് ചെയ്തെടുത്ത് വായിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഈ ഒരു നോട്ടിഫിക്കേഷൻ താഴോട്ട് പരിശോധിച്ചാൽ ഏതൊക്കെ ട്രേഡാണ്, എത്ര വേക്കൻസിയാണ്, കാറ്റഗറി തിരിച്ച് വേക്കൻസി ഡീറ്റെയിൽസ് എല്ലാം നൽകിയിട്ടുണ്ട്. ടോട്ടൽ 3624 ഒഴിവിലേക്കാണ് ആപ്ലിക്കേഷൻ നൽകേണ്ടത്. എല്ലാ ഉദ്യോഗാർത്ഥികളും ഇതിലേക്ക് ആപ്ലിക്കേഷൻ നൽകാനായിട്ട് നോക്കുക. ഈ നോട്ടിഫിക്കേഷൻ താഴെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടിരിക്കും. ആപ്ലിക്കേഷൻ നൽകാനുള്ള സൈറ്റിന്റെ ലിങ്ക് താഴെ കമന്റ് ബോക്സിൽ കാണും. എല്ലാവരും അതിലൂടെ മാത്രമേ ആപ്ലിക്കേഷൻ നൽകാനായിട്ട് നോക്കുക. വരും ദിവസങ്ങളിലും ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷനുകളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. അതിനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ ഒന്ന് സെറ്റ് ചെയ്യുകയും ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി.